എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. bs6 മോഡൽ സ്പ്ലെൻഡർ പ്ലസ് ഉപയോഗിക്കുന്ന എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമായിരിക്കും വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകുന്നു. അതായത് റണ്ണിങ്ങിൽ ഗിയറൊക്കെ ഡൗൺ ചെയ്യുമ്പോൾ വണ്ടി പെട്ടെന്ന് ഓഫായി പോകുന്നൊരു പ്രശ്നം. ട്രാഫിക്കിൽ നിന്നൊക്കെ വണ്ടി അതുപോലെ ഓഫാകുമ്പോൾ വല്ലാണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാൻ ഈ വണ്ടി എടുത്തപ്പോൾ തൊട്ട് ഈ കംപ്ലയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 6 സർവീസോളം കഴിഞ്ഞു. 6 തവണ ഞാൻ അവരോട് ഈ കംപ്ലയിൻറ്റിനെ കുറിച്ച് പറഞ്ഞാണ്. പക്ഷേ അവർ ഇതുവരെ ഈ കംപ്ലയിൻറ്റ് ക്ലിയർ ചെയ്ത് തന്നിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു, ആർക്കെങ്കിലും അവരുടെ വണ്ടിയിൽ നിന്ന് ഈ കംപ്ലയിൻറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നൊന്ന് അറിയിക്കുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിൽ 1-2 പേര് പറഞ്ഞു ഇതിൻ്റെ ഐഡിയൽ RPM അഥവാ സ്ലോ റേസ് ലേശം കൂട്ടിയിട്ടാൽ ഈ കംപ്ലയിൻറ്റ് വണ്ടിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഏകദേശം ഒരാഴ്ച മുമ്പ് ഞാൻ ഈ വണ്ടിയുടെ ഐഡിയൽ RPM കുറച്ച് കൂട്ടിയിട്ട് നോക്കി. ഡെയിലി ഒരു തവണയിൽ ഓഫായിക്കൊണ്ടിരുന്ന വണ്ടി ഇത് ചെയ്തതിന് ശേഷം ഒരിക്കൽ പോലും ഓഫായിട്ടില്ല. ഒരു നിസ്സാര കാര്യമുള്ളൂ. നമുക്ക് തന്നെ വീട്ടിൽ ഇരുന്നുകൊണ്ട് 2 മിനിറ്റ് കൊണ്ട് ഈ ഓഫായി പോകുന്ന കംപ്ലയിൻറ്റ് പൂർണ്ണമായിട്ടും നമ്മുടെ വണ്ടിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് വേണ്ടത് 7-ൻ്റെ ഒരു സ്പാനറും അതുപോലെ 2 mm തോന്നുന്നു ഒരു അല്ലങ്കിയാണ്. ഇത് സെറ്റായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏകദേശം സ്യൂട്ടാവുന്ന സൈസ് ഞാനെടുത്ത് ചെയ്തതാണ്. അതുകൊണ്ട് കറക്റ്റ് സൈസ് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ യൂട്ടിലിറ്റി ബോക്സിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലൊരു പാർട്ടുണ്ട്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ബാക്കിലോട്ട് വലിയുകയും ആക്സിലേറ്റർ റിലീസ് ചെയ്യുമ്പോൾ ചെറിയൊരു ബോൾട്ടിൻ്റെ അറ്റത്ത് വന്നിട്ട് തട്ടി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആ കാണുന്ന ബോൾട്ട് ഒരു ലേശം കൂടെ പുറത്തോട്ട് വന്നാൽ തീരുന്ന പ്രശ്നമുള്ളൂ. അപ്പോൾ അതിൻ്റെ നേരെ ഇപ്പുറ സൈഡിൽ കാണുന്ന ഒരു ചെറിയ നട്ടുണ്ട്. അത് നമ്മുടെ 7-ൻ്റെ സ്പാനായിട്ട് ലൂസ് ചെയ്യും. അതിൻ്റെ സെൻറ്ററിലായിട്ട് അല്ലങ്കി ഇടാനുള്ളൊരു ഹോളും കാണും. അതിൻ്റെ അകത്ത് അല്ലങ്കി ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുകയും ചെയ്താൽ മതി. അപ്പോൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ വണ്ടിയുടെ സൗണ്ട് അല്ലെങ്കിൽ ഈ വീല് കറങ്ങുന്നതിൻ്റെ സ്പീഡ് നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളത് ഐഡിയൽ RPM കൂട്ടിയതിന് ശേഷം അത് ഓവറായി പോയോ എന്ന് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്രയുള്ള സംഭവം സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ ചെയ്തപ്പോൾ ഇതിൻ്റെ റേസ് ഇച്ചിരി കൂടിപ്പോയായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് കറക്റ്റ് ലെവലായിട്ട് ട്യൂൺ ചെയ്തെടുക്കുകയായിരുന്നു. 1-2 തവണ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾ അതുപോലെ കറക്റ്റ് സെറ്റാക്കി എടുക്കുക. ഓവർ റേസ് ആവാതെ നോക്കണം. എന്താണെന്ന് വെച്ചാൽ അന്നേരം 1-2 പോയിൻറ്റ് മൈലേജ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്രയുള്ള സംഭവം സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എൻ്റെ വണ്ടിയിൽ ഓഫായപ്പോൾ ഒന്ന് പ്രശ്നം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടോ വരെ ബൈ.